വിക്രു ആൻഡ് ദുർബലൻ. വായിൽ മരുന്ന് വെച്ചിരിക്കുകയാ. ഇന്ന് രാത്രി വരെ വായ തുറക്കാനേ പാടില്ല. നാളെ പല്ലുവേദന പമ്പ അടക്കും. വൈദ്യരാണ് ഭയങ്കരന. ഇവിടെ ഇരുന്നാൽ ആരെങ്കിലുമൊക്കെ വരും. അങ്കിള് ബെഡായി പറയാൻ വാ തുറക്കും. അതുകൊണ്ട് നമുക്കൊരു അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറാം. ഇന്ന് മറക്കാനാവാത്ത ദിവസം. അങ്കിള് വാ തുറക്കാത്ത ദിവസം. ഹായ്. ഈ ഗുഹയിൽ തങ്ങാം. ആൾ താമസമുള്ള ലക്ഷണമില്ല. വിശന്നിട്ട് വയ്യ. ഞാൻ പോയി വല്ലതും കഴിച്ചിട്ട് വരാം. നമ്മുടെ ഗുഹയിൽ ആരോ കയറിയല്ലോ. ആരാടോ താൻ? വായിൽ നാക്കില്ലേ? ഇന്നും അടി കിട്ടിയോ? അങ്കിൾ വാ തുറക്കാതെ അടി വാങ്ങുന്നത് ഇത് ആദ്യമാ.